കൊട്ടേഷൻ പോർഷൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ വായിക്കാം. ദ ആർമേച്ചർ ഓഫ് ആൻ ഇലക്ട്രിക് മോട്ടർ ഹാസ് എൻ ആംഗുലർ സ്പീഡ് ഓഫ് 1800 ആർ പി എം അറ്റ് ദ ഇൻസ്റ്റൻറ് വെൻ ദ പവർ ഈസ് കട്ട് ഓഫ്. ഇഫ് ഇറ്റ് കംസ് ടു റെസ്റ്റ് ഇൻ 6 സെക്കൻഡ് ഫൈൻഡ് ദ ആംഗുലർ ഡീസലറേഷൻ അസ്യൂമിങ് ഇറ്റ് ഈസ് കോൺസ്റ്റൻറ്. ഹൗ മെനി റെവല്യൂഷൻ ഡസ് ദ ആർമേച്ചർ മേക്ക് ഡ്യൂറിങ് ദിസ് പീരിയഡ്? അപ്പം ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇലക്ട്രിക് മോട്ടറുണ്ട്. ആ ഇലക്ട്രിക് മോട്ടറിൻ്റെ ആ മേസറിൻ്റെ ആംഗുലർ സ്പീഡാണ് തന്നിരിക്കുന്നത്. എപ്പോഴത്തെ സ്പീഡാണ് തന്നിരിക്കുന്നത്? ആ പവർ കട്ട് ഓഫ് ആവുന്ന ആ ഒരു ടൈമിലുള്ള ആംഗുലർ സ്പീഡാണ് തന്നിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ പവർ കട്ട് ഓഫ് ആവുന്നതിന് തൊട്ട് മുന്നിലുള്ള ഈ ഒരു ടൈമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പോയിന്റിലാണ് അതിൻ്റെ പവർ കട്ട് ഓഫ് ആവുന്നത്. അപ്പോഴത്തേ ഉള്ള ആംഗുലർ സ്പീഡ് എത്ര വന്നിട്ടുണ്ട്? ആംഗുലർ സ്പീഡ് 1800 ആർ പി എം വന്നിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർ പി എമ്മിലാണ് തരണമെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും, എന്നാണ് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് കേട്ടോ, എന്നാണ്. അപ്പോൾ 1800 ആർ പി എമ്മിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആംഗുലർ വെലോസിറ്റി നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. എങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആംഗുലർ വെലോസിറ്റിയും എന്നെ നമ്മൾ ഇക്വേഷൻ എന്തായിരുന്നു, 2πN/60 ആണ്. ഇതാണ് ഞാൻ ചെയ്യുന്നത്, ആർ പി എമ്മിൽ തന്നിരിക്കുന്ന റൊട്ടേഷൻസ് പെർ മിനിറ്റിൽ തന്നിരിക്കുന്നതിനെ നമുക്ക് റേഡിയൻ പെർ സെക്കൻഡിലൊക്കെ ആക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്നിനെ 2π/60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, 2π/60 × 1800 ചെയ്യുക. അപ്പോൾ നമുക്ക് ഒമേഗാൻ്റെ വാല്യൂ കിട്ടുന്നത് 188.496 റേഡിയൻ പെർ സെക്കൻഡിലേക്ക്. മനസ്സിലായല്ലോ, നമുക്ക് റൊട്ടേഷൻ പെർ മിനിറ്റിൽ വന്നിരിക്കുന്ന ആംഗുലർ സ്പീഡിനെ നമ്മൾ എങ്ങനെ ആക്കി മാറ്റി, ആ റേഡിയൻ പെർ സെക്കൻഡിലേക്ക് മാറ്റി. അപ്പോൾ ആ ഒരു പോയിന്റിലുള്ള ഒമേഗ നമ്മളിവിടെ എഴുതി. ഇനി ബാക്കി ക്വസ്റ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പവർ കട്ട് ഓഫ് ആയി അല്ലേ. ഇപ്പോൾ 1800 ആർ പി എം ഉണ്ടായിരുന്ന സമയത്താണ് ഇതിൻ്റെ പവർ കട്ട് ഓഫ് ആയത്. പവർ കട്ട് ഓഫ് ആയ സമയത്ത് തന്നെ അത് നിൽക്കത്തില്ല, അതിൻ്റെ റൊട്ടേഷൻ നിൽക്കത്തില്ല. ഒരു കുറച്ച് ടൈമും കൂടി എടുക്കും അതിൻ്റെ ആ ഒരു റൊട്ടേഷൻ നിൽക്കാനായിട്ട്. എത്ര ടൈമാണ് എടുത്തിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്, നോക്കി, ഇഫ് ഇറ്റ് കംസ് ടു റെസ്റ്റ് ഇൻ 6 സെക്കൻഡ്, അതായത് അത് റെസ്റ്റിലെത്താൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പോൾ ഈ ഒരു പോയിന്റ് എത്തിയപ്പോഴാണ് റെസ്റ്റിലെത്തി എന്ന് വിചാരിച്ചുള്ളൂ. ഈ ലൈൻ വെറുതെ വരച്ചു തന്നെ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി വരച്ചു തന്നു കേട്ടോ. അപ്പോൾ നോക്കി, അതായത് ടൈം ടി ഈക്വൽ ടു 6 സെക്കൻഡ്, അതായത് ഇവിടെ നിന്ന് പവർ കട്ട് ഓഫ് ആയ ആ ഒരു സമയം മുതൽ 6 സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആർമേച്ചറിൻ്റെ ആ ഒരു റൊട്ടേഷൻ നിന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ സ്പീഡ് എത്ര ആയിരിക്കും, ആംഗുലർ വെലോസിറ്റി എത്ര ആയിരിക്കും, ഇവിടുത്തെ ആംഗുലർ വെലോസിറ്റി എത്ര ആയിരിക്കും, 0 ആയിരിക്കും. കാരണം എന്താ പറഞ്ഞത്, ആ 6 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ റൊട്ടേഷൻ നിന്നു എന്നാണ് പറയുന്നത് കേട്ടോ. ഇഫ് ഇറ്റ് കംസ് ടു റെസ്റ്റ് ഇൻ 6 സെക്കൻഡ്, അപ്പോൾ അങ്ങനെ പറയുമ്പോഴേ മനസ്സിലായിക്കോണം അവിടുത്തെ ആംഗുലർ വെലോസിറ്റി എത്രയാണ്, 0 ആണെന്ന് മനസ്സിലായിക്കോണം. ഫൈൻഡ് ദ ആംഗുലർ ഡീസലറേഷൻ ആണ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ എന്താണ് ഡീസലറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, അതായത് ആക്സലറേഷൻ കുറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അതിനാണ് നമ്മൾ ഡീസലറേഷൻ എന്ന് പറഞ്ഞത്. അതാണ് നമ്മൾ കണ്ടുപിടിക്കാനായിട്ടുള്ളത്. അപ്പോൾ റൊട്ടേഷൻ മോഷനിൽ ഡീസലറേഷൻ ആക്സലറേഷൻ നമ്മൾ എങ്ങനെയാണ് ഡിനോട്ട് ചെയ്തുകൊണ്ടിരുന്നത് പറഞ്ഞിരുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ, ആൽഫ എന്നായിരുന്നു. അപ്പോൾ ഈ ആൽഫയാണ് നമ്മൾ കണ്ടുപിടിക്കാനുള്ളത്. ഡീസലറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഡീസലറേഷൻ എന്ന് പറഞ്ഞത്, നമുക്കറിയാം കാര്യം പവർ കട്ട് ഓഫ് ആയപ്പോൾ അതിൻ്റെ സ്പീഡ് കുറയുകയാണ് ചെയ്തത് അല്ലേ. സ്പീഡ് കുറഞ്ഞ് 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 അതിൻ്റെ വെലോസിറ്റി 0 ആയിട്ട് മാറി. അപ്പോൾ സ്പീഡ് കുറയുകയാണെന്നുണ്ടെങ്കിൽ ആക്സലറേഷനും കുറയുകയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആക്സലറേഷൻ എന്ന് പറഞ്ഞ ടേമിൽ പറയാം ഡീസലറേഷൻ എന്ന് പറഞ്ഞ ടേം ഉപയോഗിച്ചത്. ഫസ്റ്റ് നമുക്ക് ഇത് കണ്ടുപിടിക്കാം, സെക്കൻഡ് നമുക്ക് ഹൗ മെനി റെവല്യൂഷൻസ് ആണ് കണ്ടുപിടിക്കാനുള്ളത്, അത് നമുക്ക് പിന്നീട് നോക്കാം. ഫസ്റ്റ് നമുക്ക് എന്താ കണ്ടുപിടിക്കാം, ഡീസലറേഷൻ കണ്ടുപിടിക്കാം. അപ്പം ഈ ഒരു ഫിഗർ ജസ്റ്റ് നിങ്ങൾ മനസ്സിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി വരച്ചുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് എന്ത് കണ്ടുപിടിക്കണം, ആൽഫ കണ്ടുപിടിക്കണം. അപ്പോൾ ഈ ആൽഫ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇക്വേഷൻ ഓഫ് മോഷൻ യൂസ് ചെയ്താൽ മതി. ഇക്വേഷൻ ഓഫ് മോഷൻ നമുക്ക് സാമ്പിൾ 3 ഇക്വേഷൻ ഓഫ് മോഷൻ, റൊട്ടേഷൻ മോഷനൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാനായിട്ട് നമ്മുടെ ലീനിയർ മോഷൻ നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്, v=u+lt, v² = u²+2s, അങ്ങനെ കുറേ ഇക്വേഷൻസ് പഠിച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ ആ v=u+8 എന്നുള്ള ഇക്വേഷൻ എടുത്താൽ മതി. ഇങ്ങനെ മോഷനിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും എടുക്കുക, ഇത് ഫൈനൽ വെലോസിറ്റി, ഇത് ഇനിഷ്യൽ വെലോസിറ്റി, ഇത് നമ്മുടെ ആംഗുലർ ആക്സലറേഷൻ, ഇത് നമ്മുടെ ടൈമായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇനിഷ്യൽ വെലോസിറ്റി ഏതാണ്, ഇതാണ് നമ്മുടെ ഇനിഷ്യൽ വെലോസിറ്റി അല്ലേ. അപ്പോൾ അതിന് ഒമേഗ നോട്ട് എന്ന് ഓടിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഫൈനൽ വെലോസിറ്റി ഏതാണ്, റെസ്റ്റിൽ വന്നപ്പോൾ ഫൈനൽ വെലോസിറ്റി 0 ആണ്, ഞാൻ അതിന് ഒമേഗ 1 എന്ന് ഓടിക്കുകയാണ്. നമുക്ക് ഈ ഇക്വേഷൻ ഇപ്പോൾ എങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഫൈനൽ വെലോസിറ്റി, അതായത് ഫൈനൽ വെലോസിറ്റി നമ്മളിവിടെ ഒമേഗ 1 എന്ന് ഡിനോട്ട് ചെയ്തത് അല്ലേ, ഈക്വൽ ടു ഇനിഷ്യൽ വെലോസിറ്റി എത്രയാണ്, ഒമേഗ 0 ആണ്, പ്ലസ്
പ്ലസ് ഞാൻ പറയാം, എയ്ക്ക് പകരം നമ്മൾ എന്ത് കൊടുക്കുക, ആൽഫ എന്ന് കൊടുക്കുക ഇൻ ടു ടി. ഇക്വേഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ട് ഉള്ളതാണ്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് മൈനസ് ഇട്ടത്? ഇവിടെ എന്താണ്, ഡീസലറേഷൻ ആണ് വന്നിരിക്കുന്നത്, അതായത് അതിൻ്റെ സ്പീഡ് കുറഞ്ഞു. അപ്പം എന്ത് സംഭവിക്കും, ആക്സലറേഷൻ കുറയും. ഇപ്പോൾ ഡീസലറേഷൻ ആണ് വന്നിരിക്കുന്നത്. ഡീസലറേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആൽഫയ്ക്ക് പകരം നമ്മൾ എന്തിട്ട് കൊടുക്കുക, പ്ലസ് ആൽഫയ്ക്ക് പകരം മൈനസ് ആൽഫ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഇക്വേഷൻ ഇങ്ങനെ വന്നത്. ഇത് നമുക്ക് ബാക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. ഡബ്ല്യു ഒമേഗ വൺ എത്രയാണ്, സീറോ ആണെന്നറിയാം. സീറോ ഈക്വൽ ടു ഒമേഗ നോട്ട് എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, 188.496 ആണ്. മൈനസ് ആൽഫ ഇൻറ്റു ടി, ടൈം എത്ര ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, 6 സെക്കൻഡ് ആണ് ക്വസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻറ്റു 6. അപ്പോൾ ഇതിൽ നിന്നും ആൽഫ കണ്ടുപിടിക്കാവുന്നതാണ് അല്ലേ. അപ്പം എങ്ങനെയാണ് ആൽഫൻ്റെ വാല്യൂ വരുന്നത്, 31.4 റേഡിയൻ പെർ സെക്കൻഡ് സ്ക്വയർ. യൂണിറ്റ് ഇടാൻ മറക്കില്ല കേട്ടോ, ആക്സലറേഷൻ്റെ യൂണിറ്റ് ആണെങ്കിലും ഒരു ആക്സലറേഷൻ്റെ യൂണിറ്റ് റേഡിയൻ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ചു, ഫൈൻഡ് ആംഗിൾ ഡീസലറേഷൻ നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ എന്താണ്, ഹൗ മെനി റെവല്യൂഷൻ ഡസ് ദ ആർമേഷൻ മേക്ക് ഡ്യൂറിങ് ദിസ് പീരീഡ്. അതായത് ഈ ഒരു പോയിന്റിൽ പവർ കട്ട് ഓഫ് ആവുന്ന ടൈം മുതൽ അത് റെസ്റ്റിൽ എത്തുന്ന ടൈം വരെ എത്ര പ്രാവശ്യം അത് അതിൻ്റെ റൊട്ടേഷൻ, എത്ര പ്രാവശ്യം അത് അതിൻ്റെ റെവല്യൂഷൻസ് എത്ര പ്രാവശ്യം ഉള്ളതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തീറ്റൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. തീറ്റ കണ്ടുപിടിച്ചതിന് ശേഷം തീറ്റ ഡിവൈഡഡ് ബൈ 2π ചെയ്താൽ മതി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം, എത്ര റെവല്യൂഷൻ വേണമെന്ന് കണ്ടുപിടിക്കാം. അതായത് ഒരു റെവല്യൂഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് 2π റേഡിയൻസ് ആണ് വേണ്ടി വരുന്നത്. അതുകൊണ്ട് തീറ്റ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എത്ര റെവല്യൂഷൻ വേണം, തീറ്റ ഡിവൈഡ് ബൈ 2π. എത്ര ഒന്നും പ്രത്യേകിച്ച് ഒന്നും ഇല്ല. അതായത് നമ്പർ ഓഫ് റെവല്യൂഷൻസ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ തീറ്റ കണ്ടുപിടിക്കുക, ഡിവൈഡ് ബൈ 2π ചെയ്താൽ മതി. ഇനി തീറ്റ കണ്ടുപിടിക്കണം. തീറ്റ കണ്ടുപിടിക്കാൻ ഇക്വേഷൻ ഏതാണ്, നമുക്ക് നമ്മുടെ ലീനിയർ മോഷനിൽ നമുക്ക് ഇക്വേഷൻ ആണ്. തീറ്റ എന്ന് വെച്ചാൽ ഡിസ്പ്ലേസ്മെൻ്റ് ആണ് അല്ലേ. എസ് ഈക്വൽ ടു യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ എന്ന് പറഞ്ഞ ഇക്വേഷൻ ഉണ്ടായിരുന്നു. ഈ ഇക്വേഷനെ തന്നെ അങ്ങോട്ട് എഴുതിയാൽ മതി. എസ് എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ എസിന് പകരം നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്, തീറ്റ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഴിഞ്ഞ ക്ലാസ്സിൽ. തീറ്റ ഈക്വൽ ടു യു എന്ന് വെച്ചാൽ എന്താണ്, ഇനിഷ്യൽ വെലോസിറ്റി. ഇനി ഇവിടുത്തെ ഇനിഷ്യൽ വെലോസിറ്റി ഒമേഗ 0 ആണ് ഇൻ ടു ടി. ഇവിടെ പ്ലസ് ആണോ മൈനസ് ആണോ വരുന്നത്, മൈനസ് ആണ് അല്ലേ, ഡീസലറേഷൻ ആണ്. അതുകൊണ്ട് മൈനസ് ആണ്, ഹാഫ് ഇൻറ്റു ആൽഫ ടി സ്ക്വയർ. അപ്പോൾ ഇതിൽ തീറ്റ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, എല്ലാ ടേംസ് നമുക്കുണ്ട്. ഒമേഗ നോട്ട് എന്ന് പറയുന്നത് 188.496 ആണ്, ഇൻറ്റു ടൈം 6 ആണ്, മൈനസ് ഹാഫ് ഇൻറ്റു ആൽഫയ്ക്ക് പകരം 31.4 നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഇൻറ്റു 6 സ്ക്വയർ. അപ്പോൾ തീറ്റാൻ്റെ ആൻസർ നമുക്ക് കിട്ടുന്നത് 565.77 റേഡിയൻസ് എന്ന് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്പർ ഓഫ് റെവല്യൂഷൻസ് കണ്ടുപിടിക്കാം അല്ലേ. നമ്പർ ഓഫ് റെവല്യൂഷൻസ് ഈക്വൽ ടു എന്ത് ചെയ്താൽ മതി, തീറ്റ ഡിവൈഡഡ് ബൈ 2π ചെയ്താൽ മതി. അതായത് 565.77 ഡിവൈഡഡ് ബൈ 2π ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നത് 90 റെവല്യൂഷൻസ് ആയിട്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ.